بسم الله الرحمن الرحيم. ഷാദുലി തരീഖത്തിന്റെ ഷെയ്ഖായ ഷെയ്ഖ് അബുൽ ഹസനു ഷാദുലി റളിയല്ലാഹു അൻഹുവിന്റെ പ്രധാന മുരീദും ഖലീഫയുമായ ഷെയ്ഖ് അബുൽ ഹബ്ബാസ് മുർസി റളിയല്ലാഹു അൻഹുവിന്റെ മുരീദാണ് ഷെയ്ഖ് യാഖൂത്തുൽ അർശ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾക്ക് യാഖൂത്തുൽ അർശ് എന്ന പേര് വരാൻ കാരണം ശരീരം ഭൂമിയിലാണെങ്കിലും കൽബ് എപ്പോഴും അർശിന്റെ ചുവട്ടിലായതുകൊണ്ടാണെന്നാണ് പ്രബലം. ഹമലത്തുൽ അർശിന്റെ ബാങ്ക് മഹാനവറുകൾ കേൾക്കാറുള്ളത് കൊണ്ടാണെന്നും അഭിപ്രായമുണ്ട്. മഹാനായ ഖിദർ നബി അലൈഹിസ്സലാമുമായി ആത്മീയ ബന്ധം പുലർത്തിയ ഔലിയാക്കളിൽപ്പെട്ട മഹാനായിരുന്നു യാഖൂത്തുൽ അർശ് റളിയല്ലാഹു അൻഹു. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഷെയ്ഖ് യാഖൂത്തുൽ അർശ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു പാവപ്പെട്ടവന്റെ ദുനിയവിയായ ആവശ്യം നിറവേറ്റാൻ ഞാൻ ഒരുമ്പെട്ടപ്പോൾ ഖിദർ നബി അലൈഹിസ്സലാം എന്നോട് പറഞ്ഞു, യാഖൂത്തെ, അള്ളാഹു അവന്റെ അടിമയെ ഫക്കീറാക്കിയതിൽ എന്തെങ്കിലും ഹിക്മത്തുണ്ടാവും. ഖിദർ നബി അലൈഹിസ്സലാമിൽ നിന്ന് ഇത് കേട്ടപ്പോൾ ഞാനത് ഒഴിവാക്കി. ചിലർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവലാണ് നല്ലത്, അവർ ദരിദ്രരാവൽ അവർക്ക് നാശമാണ്. മറ്റു ചിലർക്ക് ദാരിദ്ര്യമായിരിക്കും നല്ലത്, അവർ പണക്കാരാവൽ അവർക്ക് നാശമാണ്. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഖുദ്സിയായ ഹദീസിൽ കാണാം, എന്റെ അടിമകളിൽ ചിലർക്ക് ദാരിദ്ര്യമാണ് നല്ലത്, ഞാൻ അവരെ സാമ്പത്തികമുള്ളവരാക്കിയാൽ അവർ നശിക്കും. എന്റെ അടിമകളിൽ ചിലർക്ക് സാമ്പത്തികമാണ് നല്ലത്, അവരെ ഞാൻ ഫക്കീറാക്കിയാൽ അവർ താറുമാറാവും. അൻവാറുൽ ഖുദ്സിയ. ഇവിടെ ഖിദർ നബി അലൈഹിസ്സലാം ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിനെ തടഞ്ഞതിൽ ഹിക്മത്തുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെടും. വലിയ പണ്ഡിതനായിരുന്ന ഇമാം ഇബ്നു ലുബ്ബാൻ റളിയല്ലാഹു അൻഹു ഷെയ്ഖ് അഹമ്മദുൽ ബദവി റളിയല്ലാഹു അൻഹുവിനോട് അദബുകേട് കാണിച്ചതിനാൽ അദ്ദേഹത്തിന്റെ ഇൽമും ഈമാനും ഖുർആനും ഊരപ്പെട്ടു. അദ്ദേഹം ഔലിയാക്കളോട് സഹായം തേടിയെങ്കിലും അവർക്കൊന്നും ഇതിൽ ഇടപെടാൻ സാധിച്ചില്ല. ഷെയ്ഖ് യാഖൂത്തുൽ അർശ് റളിയല്ലാഹു അൻഹുവിനോട് സഹായം തേടാൻ അവരെല്ലാം ഇബ്നു ലുബ്ബാൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. ഷെയ്ഖ് യാഖൂത്തുൽ അർശ് റളിയല്ലാഹു അൻഹുവിൽ വലിയ വിശ്വാസമുള്ള ആളായിരുന്നു അദ്ദേഹം. മഹാനവറുകളുടെ സന്നിധിയിലെത്തി സഹായം തേടി. മഹാനവറുകൾ ഷെയ്ഖ് അഹമ്മദുൽ ബദവി റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിനരികിൽ ചെന്ന് സംസാരിച്ചു. തൗബ ചെയ്യാൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു നിർദ്ദേശിച്ചു. ഇബ്നു ലുബ്ബാൻ റളിയല്ലാഹു അൻഹു തൗബ ചെയ്തു. അതോടെ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു ലഭിച്ചു. ഷെയ്ഖ് യാഖൂത്തുൽ അർശ് റളിയല്ലാഹു അൻഹുവിൽ ഇമാം ഇബ്നു ലുബ്ബാൻ റളിയല്ലാഹു അൻഹുവിനുള്ള അതിയായ വിശ്വാസം കാരണമാണ് തൗബക്ക് അവസരം ലഭിച്ചത്. ഷെയ്ഖ് യാഖൂത്തുൽ അർശ് റളിയല്ലാഹു അൻഹു തന്റെ മകളെ ഇമാമിന് വിവാഹം ചെയ്തു കൊടുത്തു. ഷെയ്ഖ് യാഖൂത്തുൽ അർശ് റളിയല്ലാഹു അൻഹു എത്യോപ്യക്കാരനായിരുന്നു. ഹിജ്റ 707 ഈജിപ്തിലെ അലക്സാണ്ട്രിയയിലാണ് വഫാത്തായത്. ഷാദുലിയ തുരീഖത്തുകാരനാണ്. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഈജിപ്തിലും മറ്റു നാടുകളിലും ഷാദുലികൾക്കിടയിൽ മഹാന്റെ ചരിത്രം പ്രസിദ്ധവും ധാരാളവുമാണ്. തബഖാത്തുൽ കുബറ. ഷെയ്ഖ് മക്കീനുദ്ദീൻ അസ്മർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഷെയ്ഖ് യാഖൂത്തുൽ അർശ് റളിയല്ലാഹു അൻഹുവിൽ വിലായത്തിന്റെ നൂറ് ഞാൻ ദർശിച്ചിട്ടുണ്ട്. ഖിദർ നബി അലൈഹിസ്സലാമിന്റെ പേര് ബലിയ, ഓമന പേര് അബുൽ അബ്ബാസ്, ചൊല്ലപ്പേര് ഖിദർ, പിതാവിന്റെ പേര് മലക്കാൻ, ഇതൊക്കെ ഒരാൾക്ക് അറിയുമെങ്കിൽ അവൻ മുസ്ലിമായിട്ടാണ് മരിക്കുക. റബ്ബ് സുബ്ഹാനഹു വതആല മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.